ഇന്നിപ്പം ചൊവ്വാഴ്ചയാണ്, 25-ാം തീയതി ഇന്ന് രാത്രിയോ 9 മണിയോടെ ബാംഗ്ലൂരിൽ ലോക്ക്ഡൌൺ വരെ പറയാൻ പാടില്ല, കർശനമായ കർഫ്യൂ എന്ന് പറയാം. നമുക്ക് ഒരു 14-15 ദിവസത്തേക്ക് കർശനമായ കർഫ്യൂ നടക്കാൻ പോവാണ്. അപ്പം ഇന്നലത്തെ കേസ് 16,545 ബാംഗ്ലൂരിൽ, മിനിയാന്ന് കേസ് 20,000 മുകളിലായിരുന്നു. പക്ഷേ ഇന്നലെ 4,000 കേസ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷെ മരണം ഇന്നലെ 107 അടുത്തുണ്ട്, മരണം കൂടുതലാണ്. അപ്പം നമ്മളെന്തായാലും ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു കാര്യം ആദ്യം തന്നെ പറയാണ്. പിന്നെ ഇന്ന് രാത്രി മുതൽ 9 മണി മുതലാണ് കർശനമായ കർഫ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. 9 മണി വരെ ബസ്സുകളുണ്ട്, സ്വകാര്യ ബസ് സർവീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വാഹനമുള്ളവര് വാഹനമായിട്ട് നാട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ട്രെയിൻ സർവീസും ഫ്ലൈറ്റും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, ഉണ്ടാവും. അതിനിപ്പോ ലോക്ക്ഡൌൺ ആണെങ്കിലും അതെന്തായാലും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ട്രെയിൻ ഓൾറെഡി ടിക്കറ്റ് എടുത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളിപ്പോൾ പോലീസ് എന്തെങ്കിലും ചെക്കിങ് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു വാഹനം വിളിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ, അവർക്ക് നിങ്ങളുടെ ടിക്കറ്റും കാര്യങ്ങളും കാണിച്ചു കൊടുത്തുകഴിഞ്ഞാൽ നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷൻ വരെയും എയർപോർട്ട് വരെയും പോകാൻ പറ്റും. റെയിൽവേ സ്റ്റേഷനോ എയർപോർട്ടിനോ ഒന്നും ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിട്ടില്ല. മെട്രോ ട്രെയിൻ ലോക്ക്ഡൌണിലാണ്, നിങ്ങൾക്ക് മെട്രോ ട്രെയിൻ വർക്ക് ചെയ്യില്ല. അതുപോലെ തന്നെ ഓട്ടോ ടാക്സി ഒക്കെ നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും എമർജൻസി സർവീസിനായിട്ട് നിങ്ങൾക്ക് ടാക്സി വിളിക്കാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ യാത്ര ചെയ്യാൻ പോകുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരാളാണെങ്കിലൊക്കെ നിങ്ങൾക്ക് വാഹനം വിളിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ബാംഗ്ലൂരിലത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ അതുപോലെ തന്നെ 6 മണി മുതൽ 10 മണി വരെ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള ഷോപ്പുകളൊക്കെ ഓപ്പൺ ആണ്. അപ്പം നിങ്ങൾക്ക് അരി സാധനങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ, മീൻ, ഫിഷ്, ചിക്കനൊക്കെ വാങ്ങാനുള്ള എല്ലാ ഷോപ്പുകളും ഓപ്പൺ ആണ്. പിന്നെ 24 അവേഴ്സ് നിങ്ങൾക്ക് ഹോം ഡെലിവറി സർവീസ് ഉണ്ടാവും. ഇപ്പൊ സൊമാറ്റോ ആണെങ്കിലും സ്വിഗ്ഗി ആണെങ്കിലൊക്കെ ഓപ്പൺ ആയിരിക്കും. ഇപ്പം ഹോട്ടൽസും റെസ്റ്റോറൻസ് ഒക്കെ ആണെങ്കിലും ഓപ്പൺ ആണ്. ഇനിയിപ്പോ ഹോട്ടലുകളാണെങ്കിൽ തന്നെ ഇപ്പൊ ക്വാറന്റൈനും മറ്റൊരു കാര്യത്തിലുള്ള ഹോട്ടൽസ് ഒക്കെ ഓപ്പൺ ആയിരിക്കും. റെസ്റ്റോറൻസ് ഒക്കെ ആണെങ്കിൽ ടേക്ക് അവേ മാത്രം, ഹോം ഡെലിവറി സർവീസുകളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് ബാംഗ്ലൂരിലെ സിറ്റുവേഷൻ. അതുപോലെ തന്നെ നിങ്ങളിപ്പോ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് ഓഫീസിലേക്ക് പോകണം, നിങ്ങളിപ്പോ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഓഫീസിലേക്ക് പോകേണ്ട ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് ആ ID കാർഡും കാര്യങ്ങളും കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓഫീസിലേക്ക് പോകാൻ പറ്റും, യാത്ര ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെയാണ് ബാംഗ്ലൂരിലത്തെ ഓരോ സിറ്റുവേഷൻസും കാര്യങ്ങളും ഉള്ളത്. അപ്പൊ ബാക്കിയുള്ള സംഭവങ്ങൾ, മാള്, സിനിമ തിയേറ്റർ ഒക്കെ ക്ലോസ് ആണ് ഈ ഒരു 16-15 ദിവസത്തേക്ക്. നമ്മൾ എന്തായാലും ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പം അതുപോലെ തന്നെ ഇനിയിപ്പം നാളെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ? സ്വന്തമായി ബൈക്കുള്ള ഒരാളാണ്, കാറുള്ള ഒരാളാണ്, യാത്ര ചെയ്യാൻ പറ്റുന്നവരും ചോദിച്ചോദിക്കുന്നുണ്ട്. ഇപ്പൊ എമർജൻസി കേസ് ആണെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. നിങ്ങളെ കൂടെ ഒരു പ്രായമായിട്ടുള്ള അമ്മമാര് അച്ഛന്മാരുണ്ടെങ്കിൽ എല്ലാം, ഇനി എമർജൻസി ആയിട്ട് നാട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോവാം എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ നാട്ടിലേക്ക് പോകുന്ന ആൾക്കാരെ നാട്ടിൽ നിന്നാണ് RT-PCR എടുക്കുന്നതെന്നും, 3 ദിവസം ക്വാറന്റൈനിൽ നിന്ന് RT-PCR റിസൾട്ട് വന്നതിന് ശേഷമാണ് പുറത്തിറങ്ങേണ്ടത് കൂടിയാണ് നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടിയൊരു കാര്യങ്ങൾ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ബാംഗ്ലൂരിലെ കാര്യങ്ങൾ. എന്തായാലും നാളെ ഈ കർശനമായ കർഫ്യൂ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ പറ്റുള്ളൂ. ഇന്നും കൂടി നിങ്ങൾക്ക് ഇപ്പം ആളുകളൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഫുള്ളാണ്, ആളുകൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നാളെ മുതൽ ഉണ്ടാവില്ലേ എന്ന് പേടിച്ചിട്ട് അതിൻ്റെ ഒരു പേടി നിങ്ങൾ പേടിക്കേണ്ട. നാളെ 6 മണി മുതൽ രാവിലെ 10 മണി വരെ നിങ്ങൾക്ക് ഷോപ്പുകളൊക്കെ ഓപ്പൺ ആണ്, സാധനങ്ങളൊക്കെ വാങ്ങാനുള്ളത്. അതിൻ്റെ ടെൻഷനും നിങ്ങൾ ആവേണ്ട ആവശ്യമില്ല. പിന്നെ യാത്ര ഇപ്പം നാട്ടിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ കഴിയുന്നതും ഇന്ന് തന്നെ പോകാൻ നോക്കുക. സ്വകാര്യ ബസ്സുകളും കാര്യങ്ങളും ട്രെയിനുകളൊക്കെ ഉണ്ട്. എന്നാലും ഇനിയിപ്പോൾ നിങ്ങൾക്ക് ട്രെയിൻ സർവീസ് ഉള്ളത് കൊണ്ട് തന്നെ എപ്പം വേണമെങ്കിലും യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ എക്സാംസ് ഒക്കെ എന്ന് പറയുന്നത്, ഇപ്പം എക്സാംസ് ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത എക്സാമുകളൊക്കെ ഗവൺമെന്റ് അതിന്റെ രീതിയിൽ അത് നടക്കുന്നു പറയുന്നുണ്ട്. സോ ഇങ്ങനെയൊക്കെയാണ് ബാംഗ്ലൂരിലത്തെ വാർത്തകൾ. ഇനിയിപ്പോൾ നിങ്ങൾ എക്സാംസ് എഴുതാൻ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഓൾ ടിക്കറ്റ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പോകാൻ പറ്റും, നിങ്ങൾ പോകുന്ന സമയത്ത് ചെക്കിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ബാക്കി ബാംഗ്ലൂരിലത്തെ ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമുക്ക് നാട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളോട് സംസാരിക്കാം, നാട്ടിലത്തെ സന്തോഷകരമായ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് സംസാരിക്കാം. അതിലേക്ക് നമ്മൾ മണിയേട്ടൻ നമ്മളെ കൂടെ ഉണ്ട്. മണിയേട്ടനെ ഞാൻ പിടിച്ചിരിക്കുകയാണ്, കാരണം നാട്ടിലത്തെ വിശേഷങ്ങളൊന്നും എനിക്കറിയില്ല, അത് മണിയേട്ടനെ അറിയുള്ളൂ. മണിയേട്ടനാണ് നാട്ടിലത്തെ എല്ലാ വിശേഷങ്ങളും ഫേസ്ബുക്കിലൂടെയും വാർത്തകളിലൂടെയും നോക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം നാട്ടിൽ എന്തൊക്കെ നടക്കുന്നു, എന്തൊക്കെ സഹായങ്ങൾ ചെയ്യാൻ പറ്റും, എന്തൊക്കെ സപ്പോർട്ടുകൾ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പൊ മണിയേട്ടൻ, എന്തൊക്കെയുണ്ട് നാട്ടിലെ വിശേഷങ്ങൾ? നമസ്കാരം. നാട്ടിലെ വിശേഷം തന്നാലേ, നമ്മളെ നാട്ടിൽ ഇപ്പൊ നമ്മൾ ചെറിയൊരു ഒരു ഡ്രസ് ബാങ്ക് തുടങ്ങിയില്ലേ, അതിന്റെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞു, കഴിഞ്ഞ ഒരു ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞു, ഒരു വർഷമായിരുന്നു തുടങ്ങിയിട്ട്. നാസത്തൂത ഡ്രസ് ബാങ്ക് എന്നാണ് അതിന്റെ പേര്. ഈ നാസത്തൂത എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ ഡ്രസ് ബാങ്ക് കൊണ്ടുവരുന്നത്. ഈ നാസത്തൂതക്ക് പലതര ഇതുണ്ട്. അതായത് എന്തെന്ന് വെച്ചാല്,
ഒരു പ്രത്യേകതരുള്ള വ്യക്തി. അതായത് ഇപ്പൊ നമ്മളെ നാട്ടിലൂടെ നടന്നു പോണ ഒരു മെന്റലി പ്രോബ്ലം ഉള്ള ആളുകളുടെ താടിയും മുടി എല്ലാം വളർത്തി ഡ്രസ്സൊന്നും ഇടാ അങ്ങനത്തെ രീതിയിൽ പോണ ആളുകളുടെ പല രാജ്യത്തു നിന്ന് നാട്ടിൽ തെരുവിൽ നടക്കുന്ന ആളുകളുടെ കൊടുന്ന് കുളിപ്പിച്ച് അവര് ക്യാൻസർ മുടി എല്ലാം അവര് മുടി എല്ലാം കെട്ടിക്കൊടുത്ത് വൃത്തിയാക്കിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടാക്കുന്ന ഒരാളാണ് എപ്പോഴും വണ്ടിയിൽ ഷേവിംഗ് ഷെറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ നമ്മുടെ സുഹൃത്താണ്. പുള്ളിയാണ് തുടങ്ങി വെച്ച ഞങ്ങൾ എല്ലാവരും കൂടി ഇവര് ഞങ്ങളെ നാസർമാനുക്കാം. ഈ ഡ്രസ് ബാങ്കിൽ നമുക്ക് എല്ലാ ആവശ്യത്തിനുള്ള ഡ്രസ്സുകളും ഉണ്ടാവും. തീർച്ചയായിട്ടും അതായത് കല്യാണത്തിനില്ലേ, ഒരു കല്യാണ പെണ്ണിന് എന്താണോ ആവശ്യം ആ ഡ്രസ്സ്. അതായത് ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഈ കല്യാണത്തിന് ഇപ്പൊ ഒരു ഒരു കല്യാണം നടന്നു കഴിഞ്ഞാല് അവർ 4 മണിക്കൂറാണ് ഈ ഡ്രസ്സ് ഇടുന്നത്. ഈ 4 മണിക്കൂർ കഴിഞ്ഞ പിന്നെ ഈ ഡ്രസ്സ് നേരെ അലമാറയിൽ കയറ്റി വെക്കുക. 2 മണിക്കൂർ 3 മണിക്കൂർ 4 മണിക്കൂർ അപ്പൊ അതിന് നമ്മൾ കളക്ട് ചെയ്തിട്ട് ഏകദേശം ഇപ്പൊ നമുക്ക് 500 കുടുംബത്തിന് 500 കല്യാണത്തിന് കൊടുക്കാനുള്ള ഡ്രസ് നമ്മളോടെ. അത് നല്ല നിലയിലെ ഡ്രസ്സ്. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി 100 കല്യാണങ്ങൾ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഞാന് നാസർ മാനുക്ക ഞങ്ങള് ജ്യേഷ്ഠനാണ് അറിയാലോ മാനുക്ക, അതുപോലെ ശ്രീധരേട്ടൻ പ്രമോട്ട അങ്ങനെ കുറെ ഞങ്ങൾ കുഞ്ഞുട്ടിക്ക അങ്ങനെ കുറെ ആളുകളുണ്ട്. ഓക്കെ ഉഷാദുക്ക അങ്ങനെയുള്ള ടീം തന്നെ ഉണ്ട് ഞങ്ങളെ. അപ്പൊ ആ ഒരു ടീം നാസർദൂദ് തന്നെ തുടങ്ങി വെച്ച് നാസർദൂദ് തന്നെയാണ് ശരിക്കും നാസർദൂദ് തന്നെ കാര്യം നമ്മൾ എടുത്തു പറയണം. അപ്പൊ ഇന്നിപ്പോ അതിന് നമുക്ക് കല്യാണത്തിന് കൊടുക്കാനുള്ള ഡ്രസ്സുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതൊന്ന്. പിന്നെ നമ്മുടെ നാസർ മാലിക്ക എല്ലാ കൊല്ലവും കൊടുക്കണേന്നാണ് പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഇപ്രാവശ്യം ഞങ്ങള് തീരദേശ മേഖലയിലും അതുപോലെ തന്നെ വയനാട് പല ഭാഗങ്ങളിൽ നമ്മള് അരി കിറ്റ് സാധനങ്ങൾ ഒരുപാട് ലോട്ട് കണക്കിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുക ഡെയിലി. ഇപ്പൊ നോമ്പ് തുടങ്ങിയ മുതല് ഇതുവരെയും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ നാട്ടിലെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ശരിക്കും നാടെന്നും ഒരു സ്വർഗം തന്നെയാണ്. അത് റിവാർഡ്സ് ഓഫ് കൺട്രി തന്നെ എപ്പോഴും പറയുന്നുണ്ട് നാടിനെ. തീർച്ചയായിട്ടും ഇപ്പൊ നമ്മളെ ചെറുങ്ങൽ അച്ഛൻ അച്ഛന്റെ ഒരു ആത്മബന്ധമുള്ള ആളാണ് അച്ഛൻ എന്റെ നാസർമാനുക്കാന്റെയൊക്കെ. അച്ഛൻ ഇന്നലെ 1 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു എന്ന് പറയുമ്പോ അതൊക്കെ തന്നെയല്ലേ മനുഷ്യന്മാര്, അതല്ലേ മനുഷ്യന്മാര്. അച്ഛൻ പറയണേ കൊടുക്കണമെന്നാ പറയണേ. അതുപോലെ നമ്മള് ജനാർദ്ദനായിട്ട് ആ കണ്ണൂരില് ആ പാവം ബീഡി തൊഴിൽ ബീഡി തിരക്കുന്ന തൊഴിലാളിയാണ്. അയാൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരു സുഖമില്ലാത്തൊരു ആളുകൂടിയാണ് തോന്നുന്നത്. ആ 2,08,500 രൂപ അക്കൗണ്ടിലുണ്ട് മാനേജറോട് ചോദിച്ചപ്പോ ബാങ്കിൽ ചെന്നിട്ട് 2 ലക്ഷം എടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ട് 8,850 തോന്നുന്നുണ്ട് ബാക്കി. അതവിടെ 200 എന്ന് പറയുന്നത് എന്ത് നല്ല മനസ്സിന്റെ ഉടമകളാണ് നമ്മുടെ കേരളത്തില്. അല്ല നമ്മുടെ നാട്ടിലുള്ളവര് എന്നും ഭയങ്കര സപ്പോർട്ടീവ് ആണ്. അവര് ഇനിയിപ്പോ കയ്യിൽ കൊടുക്കാനില്ലെങ്കിൽ മീൻസ് അവർക്ക് കഴിയുന്ന രീതിയിൽ സഹായിക്കുന്നവരാണ് എപ്പോഴും നമ്മൾ. ഇപ്പൊ ഞാൻ ഇന്നലെ കണ്ടു, ഞാൻ ഒരു യൂട്യൂബില് ഏതൊരു ബ്ലോഗർ ഇട്ട ഒരു വീഡിയോയിൽ കണ്ടു. അവരെ ഈ ചാനലൊക്കെ വിളിച്ച ഒരു ഒരു മിലിറ്ററി എന്നൊരു ആള് കാശ്മീരിൽ വെച്ചിട്ട് ഒരു കേരള രജിസ്ട്രേഷൻ വണ്ടി കണ്ടപ്പോ ഒരു ആലപ്പുഴക്കാരനാണ് ഒരു മിലിറ്ററി അയാ പുള്ളി ഓടി വന്നിട്ട് ഒരു ചപ്പാത്തി കൊടുത്തിട്ട് ഭക്ഷണം കഴിച്ചു. അത് നമ്മുടെ കേരളക്കാരുടെ പ്രത്യേകതയാണ്. അത് മലയാളിക്ക് ഒരിക്കലും ഒരാൾ ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടക്കണേ അല്ലെങ്കിൽ ഒരാൾ ബുദ്ധിമുട്ടിനെ കാണാൻ നമ്മൾ മലയാളികൾക്ക് കാണാൻ കഴിയില്ല. ആ ഒരു ഇതിൽ നമ്മൾ എപ്പോഴും ഉണ്ടല്ലോ ഭയങ്കര ഒരു അവിടെ ഈ കേരളത്തിൽ ജനിച്ചു എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു എന്താ പറയാ സന്തോഷമാണ്. ഇപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ എന്തായാലും ചെയ്യാം. പിന്നെ ഇപ്പം നമുക്ക് ബാംഗ്ലൂരിൽ ഇത് ഒന്നും കൂടി നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. എന്നാലും ഞാനിപ്പോ നാളത്തെ വീഡിയോയിൽ ഉണ്ടാവില്ല. ഇനിയിപ്പോ റാഷിൽ ഈ 14 ദിവസം എത്ര ദിവസം നമ്മൾ ലോക്ക്ഡൌൺ ഉണ്ടോ അത്രയും ദിവസം റാഷിന്റെ ലോക്ക്ഡൌൺ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾ അറിയിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ ഇനി ഞാൻ പറയുന്നത് വേറെ പ്രാവശ്യം കൂടി ഞാൻ പറയാന്നുള്ളൂ, നമ്മൾ പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യാന്നുള്ളൂ. ആരെങ്കിലും ഇവിടെ വന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ അത്രത്തോളം അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വിളിക്കുക. നമ്മളെ വിളിച്ചും നമ്മൾ ഇവിടെ റൂം കൊടുക്കും. പിന്നെ അവർക്ക് ഇപ്പോ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകളാണ്. ഈ കുറച്ച് അരി സാധനങ്ങളും ഞങ്ങൾ കൊടുത്തിട്ട് ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ കിച്ചൺ ഉണ്ട്, അവിടെ വെച്ച് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യാവുന്ന ഇതിന്റെ പരമാവധി അതിന്റെ അപ്പുറം ഞങ്ങൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ ചെയ്യാം. അപ്പൊ എന്തായാലും നമുക്ക് കഴിയുന്ന രീതിയിലുള്ള സഹായം അങ്ങോട്ട് ചെയ്ത് ഈ ഒരു സമയം നമ്മൾ ജനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരുടെ സഹകരണത്തോടെ ഈ ഒരു ലോക്ക്ഡൌണിൽ നമ്മൾ ലോക്ക്ഡൌൺ പറഞ്ഞ കർശനമായി കർഫ്യൂ നമ്മൾ വിജയിപ്പിക്കുക. എന്തായാലും ഡെയിലി ഈ ബാംഗ്ലൂർ ഉണ്ടാകുന്ന വാർത്തകൾ നമ്മൾ എന്തായാലും എല്ലാവരും കണ്ടിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ വളരെ വൈഡാണ്, അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പുകൾ നിങ്ങൾ അവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക.
അപ്പൊ നമുക്കും അത് വലിയൊരു ഉപകാരമാണ്. കാരണം ഒരുപാട് പേര് ഇവിടെ ഹോട്ടൽസ് ഉള്ളവരുണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉള്ളവരുണ്ട്, ഒരുപാട് മലയാളികളുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ടുകൾ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അറിയിക്കുക. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് പെട്ടിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂർ. പക്ഷേ ഈ പ്രാവശ്യം എല്ലാവരും നേരത്തെ ഒന്നെങ്കിൽ നാട്ടിലേക്ക് എത്താൻ നോക്കുക, അല്ലെങ്കിൽ ഇവിടെ എല്ലാ ഫെസിലിറ്റീസിനും അനുസരിച്ചൊക്കെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇനിയിവിടെ ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ ഇതാണ്. ഇനിയിപ്പോ നാളെ നമ്മൾ ഈ കർഫ്യൂ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം എന്തൊക്കെ പറയാനുണ്ടോ അതൊക്കെ ഞാൻ എന്താ നിങ്ങൾക്ക് അറിയിച്ചു. ബാംഗ്ലൂരിന്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ വിവരങ്ങളും. അതെ, അപ്പൊ എന്തായാലും നമ്മളെ എല്ലാ മലയാളികളുടെ സപ്പോർട്ടും ഇതിലുണ്ടാവണം. അപ്പം ഇതെല്ലാവർക്കും നല്ലൊരു ഇൻഫർമേഷൻ തന്നെ ആവട്ടെ. ഇനി നമുക്ക് നാട്ടിലെ സന്തോഷമായിട്ടുള്ള വാർത്തകളും ബാംഗ്ലൂരിലെ പോസിറ്റീവ് ആയിട്ടുള്ള വാർത്തകളും, പോസിറ്റീവ് കേസസ് അല്ല കേട്ടോ, പോസിറ്റീവ് ആയിട്ടുള്ള വാർത്തകൾ നമ്മൾ എന്തായാലും പറയുന്നതായിരുന്നു. നമസ്കാരം.